നമ്മുടെ അതിജീവനത്തിന്റെ ഈ സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് 119 ദിവസം തികയുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ എന്റെ സ്വകാര്യ ചിന്തയായി എനിക്ക് തോന്നിയിട്ടുള്ളത്, നാളിതുവരെ നാം അനുഭവിച്ച അവഗണനയും നാളിതുവരെ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശവും ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഭരണത്തിലിരിക്കുന്നവർ അനാദരവോടെ കാണുന്ന നാളുകളാണ് ഈ ഒരു സമരം തുടങ്ങിയ മുതൽ ഇന്ന് 119 ദിവസം എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരള സമൂഹത്തിന് മുഴുവനും ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു 7 ആവശ്യങ്ങളും സത്യവിരുദ്ധമാണെന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും പിടിച്ചു വാങ്ങാനാണ്, എന്തെങ്കിലും ആനുകൂല്യത്തിന് വേണ്ടിയാണ് നാം നിൽക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത് ഇത്രത്തോളം പകൽ പോലെ സത്യമായിട്ട് പോലും നമ്മെ കേൾക്കാനോ നമുക്ക് വേണ്ടിയുള്ള ഈ അതിജീവനത്തിന്റെ ഈ ഒരു ശബ്ദത്തിന് കാതോർക്കാനോ ചെവി കൊടുക്കാത്ത ഈ ഒരു ഭരണ സംവിധാനത്തെ നമുക്ക് എത്രത്തോളം വേദനാജനകമായിട്ടാണ് നാം മനസ്സിലാക്കുകയും കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്, ഏറെ വേദന നൽകുന്ന ഒരു കാര്യമാണ്. കാര്യം ഒന്നും രണ്ടും ദിവസമല്ല ഈ സമരം തുടങ്ങിയിട്ട്. സമരം തുടങ്ങുന്നതിന് മുമ്പ് സാധിക്കുന്ന എല്ലാവിധ വഴികളും ആരാഞ്ഞിട്ടും വഴി അടഞ്ഞതുകൊണ്ടാണ് നാം ഈ സമരത്തിലേക്ക് നമ്മളെ അവർ വലിച്ചിഴച്ചത് എന്നാണ്. ആ വലിച്ചിഴച്ചതിന്റെ 119-ാമത്തെ ദിവസമാണ്. പ്രിയമുള്ളവരെ, ഈ അടുത്ത ദിവസം ഞാൻ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുമായിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവര് നമുക്ക് 7 ആവശ്യങ്ങളിൽ 6 ആവശ്യങ്ങൾ സാധിച്ചു തന്നു എന്നാണ് ഒരുപക്ഷെ ഒരുവിധത്തിലും ഉളുപ്പുമില്ലാതെ ഈ പത്ര മാധ്യമങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഉത്തരവാദിത്വപ്പെട്ടവർ ഉത്തരവാദിത്വ കസേരയിലിരുന്ന് പച്ച കള്ളം പറയുമ്പോൾ നാം മനസ്സിലാക്കണം എന്തുമാത്രം നമ്മളെ അവർ അവഹേളിക്കുന്നുവെന്ന്, പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന്. അവർ പറഞ്ഞത് 6 കാര്യങ്ങൾ സാധിച്ചു തന്നു, 7-ാമത്തെ ഒരു കാര്യത്തിന് മാത്രമേ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളൂ എന്നാണ്. അപ്പൊ ഞാൻ ഈ മത്സ്യത്തൊഴിലാളികളോട്, ഞങ്ങൾ കൂടിയിരുന്ന ഈ രണ്ട് ദിവസം മുമ്പ് ഈ കൂടിയിരുന്ന അവരോട് ചോദിച്ചു, ശരി, നിങ്ങളുടെ എല്ലാ ദിവസവും ഇപ്പം ഉപയോഗിക്കുന്ന കാര്യം എന്താണ്? മണ്ണെണ്ണയാണ്. അപ്പോ ഈ 7 കാര്യങ്ങൾ 6 കാര്യം സാധിച്ചു തന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ ഒരു കാര്യം മണ്ണെണ്ണയുടെ സബ്സിഡി കുറയ്ക്കുക എന്നതാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ ഇന്നലെയും ഇന്നും പണിക്ക് പോകുന്നവർ, നിങ്ങളുടെ മണ്ണെണ്ണ വില കുറഞ്ഞോ? മണ്ണെണ്ണ വില കുറഞ്ഞോ എന്നല്ല പ്രിയ സഹോദരരെ, ഈ സമരം തുടങ്ങിയിട്ട് 119 ദിവസം ആകുമ്പോൾ സമരം തുടങ്ങിയ ആ ദിവസത്തിൽ നിന്ന് ഇന്നേക്കാകുമ്പോൾ തുടങ്ങിയ ദിവസത്തിൽ നിന്ന് 27 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. 27 രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് എന്താണ്, പെട്രോളിയത്തിൽ നിന്ന് പെട്രോള് പ്രോസസ് ചെയ്യുമ്പോൾ കിട്ടുന്ന വേസ്റ്റ് ആണ് മണ്ണെണ്ണ എന്നത്. പെട്രോളിന് എത്ര വിലയാണ്, ഡീസലിന് എത്ര വിലയാണ്, അന്നുള്ള ആഹാരത്തിന് വേണ്ട ഇന്ധനമായ മണ്ണെണ്ണയ്ക്ക് ഇന്ന് എത്ര വിലയാണ്. രണ്ടാമത്, നമുക്ക് ഈ കാർഡുണ്ട്, എല്ലാവർക്കും കാർഡുണ്ട്. കാർഡ് അനുസരിച്ചുള്ള മണ്ണെണ്ണ നൽകാതെ മാസങ്ങളായി. കാര്യം വെള്ള മണ്ണെണ്ണയുണ്ട്, നീല മണ്ണെണ്ണയുണ്ട്. കാർഡ് അനുസരിച്ച് റേഷൻ പോലെ തരേണ്ട മണ്ണെണ്ണ പോലും ഈ നാളിൽ കിട്ടാതെ നാളുകളായി. ഇനി ഈ ബുദ്ധിയുള്ള നമ്മൾ മനസ്സിലാക്കണം എത്രത്തോളം നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഓരോന്നും മനസ്സിലാക്കുന്നുവെന്ന്. അവർ പറഞ്ഞ ആ മീറ്റിംഗിൽ ഒരു മത്സ്യത്തൊഴിലാളി പറഞ്ഞു, അച്ഛ, ഈ മണ്ണെണ്ണ വില കൂട്ടുന്നത് എന്തിനാണെന്ന് അച്ഛന് മനസ്സിലായോ? ഈ മണ്ണെണ്ണ കൂട്ടുന്നത് നമുക്ക് ഇന്ന് പണിക്ക് പോയി കാശ് കിട്ടിയില്ലെങ്കിൽ 10,000 രൂപയോളം, 7 മുതൽ 10,000 രൂപ, എത്ര പേര് ഏത് വള്ളത്തിൽ പണിക്ക് പോകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. 10,000-ത്തിലധികം രൂപ മീന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നഷ്ടമാണ്. അധ്വാനിച്ച് നഷ്ടം വരുന്ന ജോലി ഏതാണ്? മത്സ്യബന്ധനമാണ്. അധ്വാനിച്ചാൽ മിനിമം എന്തെങ്കിലും വേതനം കിട്ടണം.
അധ്വാനിക്കാൻ പോയി. ഈ സാധാരണയുള്ള അധ്വാനമൊന്നും അല്ലല്ലോ. ഈ കടലിന് പ്രക്ഷുബ്ധമായി ഈ കടലിനെ ഭേദിച്ച് ജീവനും ശ്വാസവും പണയം വെച്ച് പോകുന്ന ഈ ജോലിയിൽ ഒരു ദിവസം പോയി കാശ് കിട്ടിയില്ലെങ്കിൽ, മീന് കിട്ടിയില്ലെങ്കിൽ നഷ്ടം 10,000-10,000 രൂപയാണ്. അതിനുശേഷമോ ഒരാഴ്ചയായിട്ട് മീന് കിട്ടിയില്ലെങ്കിൽ നോക്ക്, 1.5 ലക്ഷം രൂപ ഒരു ആഴ്ചയ്ക്ക് മത്സ്യത്തൊഴിലാളി കടം കയറുകയാണ്. ഇനി ഈ കടം കയറുന്നത് മാത്രമല്ല, ഈ കടം കയറുന്ന പ്രധാന കാരണം എന്താ? ഇതിലെ ഏക സാധനമായ മണ്ണെണ്ണയുടെ ആ വിലക്കയറ്റം കൊണ്ടാണ് ഈ ഈ തുക മുഴുവനും കഷ്ടം വന്ന് നഷ്ടം വരുന്നത്. ഇനി ഇതിലൂടെ സംഭവിക്കുന്ന എന്ത്? അച്ഛൻ കരുതുന്നുണ്ടോ? കാര്യം ഡീസലിന് ഈ വിലയില്ല, പെട്രോളിന് ഈ വിലയില്ല. തമിഴ്നാട് 25 രൂപയ്ക്കാണ് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കുമ്പോൾ ഇവിടെ 135-140 രൂപയ്ക്ക് മണ്ണെണ്ണ കൊടുക്കുന്നു. കാരണം ഈ പോർട്ട് വരാനും നമ്മളെ ഇവിടുന്ന് തുരത്താനും വേണ്ടിയുള്ള ഏറ്റവും നല്ല വഴിയായി കണ്ടെത്തിയിരിക്കുന്നത് മണ്ണെണ്ണയുടെ വില കൂട്ടുക. കാര്യം എന്താ? മണ്ണെണ്ണയുടെ വില കൂട്ടി കൂട്ടി വന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേ പോകാൻ പറ്റാതെയാകും. വലിയ തന്ത്രമായിട്ടാണ് അവർ നമ്മളെ ഇത് ചെയ്യുന്നത്. ഒരു ഇത് എന്റെ വാക്കല്ല എന്ന് നോക്കണം, ഒരു മത്സ്യത്തൊഴിലാളിയുടെ വാക്കാണ് എന്ന് നാം മനസ്സിലാക്കണം. നമുക്ക് ഈ ഈ ഉടായ്പ പരിപാടികൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം തീയട വെച്ച് മത്സ്യത്തൊഴിലാളിയുടെ സംഗമം, എന്നിട്ട് ഇന്നിപ്പോ ഒരു പോസ്റ്റർ വന്നിട്ടുണ്ട്. പോസ്റ്റർ വന്ന അടുത്ത ഉടായ്പ് സർക്കാരിന്റെ ഉടായ്പ പരിപാടി അതിതാണ്, മത്സ്യ ഉത്സവം 18 മുതൽ 21 വരെ പുത്തരിക്കണ്ടം മൈതാനത്തിൽ നടക്കുന്ന പരിപാടികൾ, ഫുഡ് ഫെസ്റ്റ്, കലാപരിപാടികൾ നടക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്ത്. കാരണം അവർക്കറിയാം ഇവിടെ കടലില്ല, കടൽ തീരമില്ല, ഇവിടെ ഒരു സ്റ്റേജ് കെട്ടാൻ പോലും സ്ഥലമില്ല. അതിനാൽ നമ്മുടെ പരിപാടികളെല്ലാം വെക്കുന്നത് പുത്തരിക്കണ്ടം. ഇതിന് സർക്കാർ, ഈ കടം കൊണ്ട് മുടിഞ്ഞ സർക്കാർ വീണ്ടും പണമെടുത്ത് മത്സ്യത്തൊഴിലാളികളുടെ പേരിൽ മത്സ്യത്തൊഴിലാളിക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത പരിപാടി ചെയ്ത് അന്നുള്ള ആഹാരം വാങ്ങാനുള്ള മണ്ണെണ്ണയ്ക്ക് പോലും വില തരാതെ ഇതിനു വേണ്ടി ഇനി ഈ 3 ദിവസവും ഈ പൊട്ടിഘോഷിക്കുന്ന പണം കൊണ്ടെങ്കിലും ഒരല്പം മണ്ണെണ്ണയുടെ വിലയെങ്കിലും കുറച്ചു തരാനുള്ള ആത്മാർത്ഥത പോലും കാണിക്കാതെ മത്സ്യത്തൊഴിലാളികളെ സംഗമം എന്നാണ് അവർ പറയുന്നത്. കൊല്ലത്ത് മത്സ്യത്തൊഴിലാളികൾ സംഗമം നടത്തി. മത്സ്യത്തൊഴിലാളികൾ പോകാത്തത് കൊണ്ട് ഏറ്റവും വലിയ തെളിവായി അന്നവിടെ ഉണ്ടായിരുന്ന വന്ന വണ്ടികളുടെ രജിസ്ട്രേഷൻ നോക്കി. എവിടെയാ? അവിടെ നിന്ന് വന്ന വണ്ടികളെല്ലാം പത്തനംതിട്ടയും പുനലൂരും എവിടെയാണ് മറ്റ് കടലുമായി ഒരു ബന്ധവുമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് കടലിലെ മത്സ്യത്തൊഴിലാളികളെ സംഗമം നടത്തിയത്. നോക്കണം, ഒറ്റൊരാൾ പോലും പോയില്ല. ഇനി ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് നടക്കുന്ന പരിപാടികളിൽ ആളുകളെ കൊണ്ട് നിറയും. അത് മത്സ്യത്തൊഴിലാളികളാണോ എന്ന് പറയണം. പത്രമാധ്യമങ്ങളിൽ വരാൻ പോകുന്നത് മത്സ്യത്തൊഴിലാളികളുടെ സംഗമമാണ്. കാര്യം മറ്റൊരു ഉടായ്പ പരിപാടി നമ്മൾ കണ്ടല്ലോ. നമ്മൾ ഈ ഗോഡൌണിൽ കിടക്കുന്നവർക്ക് 5,500 രൂപ കൊടുക്കാൻ വേണ്ടി അവർക്ക് അനുവദനീയമായ ഇത്രയും 5 വർഷമായിട്ട് വായുവോ വെളിച്ചമോ കയറാത്ത സിമന്റ് ഗോഡൌണിൽ 300 പേരെ കിടന്നിട്ട് അവരെ വീണ്ടും അപമാനിക്കാൻ വേണ്ടി അവരെ സിറ്റിയിൽ വലിയ മുന്തിയ ഹാളിൽ വെച്ച് ഓരോരുത്തരുടെയും പേര് വിളിച്ച് മുഖം കാണിച്ച് അപമാനിച്ച് 1,500 രൂപ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിയും പോയില്ല. പക്ഷെ അവിടെ കുറെ ആളുകളുണ്ടായിരുന്നു. അവരുടെ പേരെന്താണ്? മത്സ്യത്തൊഴിലാളികൾ. ഇത് ആരെ പറ്റിക്കാൻ വേണ്ടിയാണ്, ആരെയൊക്കെ അപമാനപ്പെടുത്താൻ വേണ്ടിയാണ്? പ്രിയമുള്ളവരെ, ഈ നമുക്കൊക്കെ കളിച്ചു വളർന്ന നമ്മുടെ തീരം മുഴുവനും പോയി, നമുക്ക് നമ്മുടെ സംസ്കാരം ഒന്നൊന്നായി നഷ്ടപ്പെടുന്നു, ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം കേറി കേറി വരുന്നു. ഇങ്ങനെ നമ്മളെ ബോധപൂർവം നമ്മളെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ വസ്തുവിനെയും പിറന്ന മണ്ണിൽ മരിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു വ്യവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. പുത്തരിക്കണ്ടം മൈതാനത്തിൽ അവർ പ്രഖ്യാപിച്ചിരിക്കുന്ന 3 കാര്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുമ്പോഴാണ് ഇതിന്റെ ഏറ്റവും വലിയ കള്ളത്തരം പുറത്തു വരുന്നത്. ഒന്ന്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുക. അവരുടെ നോക്കണം,
പറയാം, ഇവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെട്ട് പട്ടിണിയും കടവും കൊണ്ട് കഷ്ടപ്പെടുമ്പോ അവരുടെ ലക്ഷ്യം എന്താണ്? പരമ്പരാഗത. രണ്ടാമത് മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക. നമ്മൾ ഇവിടെ വന്ന് നമ്മൾ വീഡിയോ കണ്ടു, ഈ പോർട്ട് തുടങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന ജൈവ വ്യത്യാസങ്ങളും മീനിന്റെ ഒക്കെ വ്യത്യസ്തമായ മീനുകളും ഈ നമ്മുടെ കാലഘട്ടത്ത് തന്നെ ഇപ്പൊ മീനുകൾ എന്തുതരം മീന് ഭക്ഷിച്ച നമുക്ക് കുറെ അധികം മീനുകൾ വംശനാശം. ഇവിടെ മീനില്ല. രണ്ടാം നമ്മൾ അന്ന് വീഡിയോയിൽ കണ്ടായിരുന്നു എന്ത് പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരുന്ന ഈ കടലിന്റെ അടിത്തട്ട് ഇന്ന് ശ്മശാന ഭൂമിയായി നമ്മൾ വീഡിയോയിൽ കണ്ടതാണ്. എന്നിട്ട് അവർ പറയുകയാണ് ഇവിടത്തെ അടിത്തട്ട് സംരക്ഷിക്കാൻ പോവാണ്. മൂന്നാമത് പറയുന്നത് എന്തെന്നറിയാമോ? മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമമാണ് പുത്തരിക്കണ്ടം മൈതാനത്തിൽ വെച്ച് ചെയ്യാൻ പോകുന്നത്. ക്ഷേമം, ക്ഷേമമല്ല, വർദ്ധിക്ക. സുധീരൻ സാറൊക്കെ അറിയണം, ഈ വർദ്ധി പെൻഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് നമ്മ, അതായത് വർദ്ധിക്ക് കൊടുക്കുന്നതാണ്. എന്നാ അതായത് കടലിൽ നിന്നൊന്നും കിട്ടാതെ ആനി ആടി ആവണി മാസം എന്ന് ഞങ്ങൾ പറയുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി വർദ്ധിക്ക് കൊടുക്കുന്ന ആ പൈസ പോലും കൊടുക്കാത്ത സർക്കാരാണ് ഈ ക്ഷേമ പരിപാടികൾ പുത്തരിക്കണ്ടം മൈതാനത്ത് വച്ച് ചെയ്യുന്ന പ്രഖ്യാപിക്കുന്നത്. കുട്ടികൾക്ക് ലംസം ഗ്രാൻഡ് കിട്ടുന്നില്ല. ഇവര് ആരെയാണ് ഇത്രയും കബളിപ്പിച്ച് നമ്മളെ ഇത്രത്തോളം പൊതുവേദികളിലൊക്കെ അപമാനിപ്പിച്ചുകൊണ്ട് ആറ് കാര്യങ്ങൾ സാധിച്ചു തരുന്നു എന്ന്? ഈ ആറ് കാര്യങ്ങൾ മറ്റൊരു കാര്യമുണ്ട്, അത് പൂന്തറയുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ്? തീരം സംരക്ഷിക്കാൻ അവർ ജിയോ ട്യൂബ് ഇടുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന്റെ കുറച്ച് കാര്യങ്ങൾ പൂന്തറയിൽ നിന്ന് ഈ മുഖ്യമന്ത്രി കൊല്ലത്തെ ആ സമ്മേളനത്തിൽ പറഞ്ഞതാണ്, തീരം ഞങ്ങൾ സംരക്ഷിക്കുന്നു, ജിയോ ട്യൂബ് ഞങ്ങൾ ഇടുന്നു, അത് പൂന്തറയിൽ നിന്ന് ആരംഭിച്ചുവെന്ന്. ഈ പൂന്തറ നിവാസികളാണ് നാം, നമുക്ക് മനസ്സിലാവും. ഈ ജിയോ ട്യൂബ് വന്നതിന് ശേഷം തീരം നഷ്ടപ്പെടുകയോ, ഈ വന്നതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം നമ്മുടെ കടപ്പുറത്തുണ്ടോ? എന്തെങ്കിലും വ്യത്യാസം? അല്ല, ഈ ഒരു സാധനം എന്തെന്നറിയാമോ? ഇത് എവിടെ ഇട്ടെന്നറിയാമോ? ഇതെല്ലാം കോടികൾ വെട്ടിച്ചും തട്ടിച്ചുമൊക്കെ നമ്മെ ഇന്നും അപമാനവിധേയമാക്കാണ്. പിന്നെ മനസ്സിലാക്കണം, ഈ ഒരു ഇപ്പൊ വന്നോ ഇതിനപ്പുറത്ത് കിടക്കുന്ന മണ്ണ് മുഴുവനും നോക്ക്, ഇതെല്ലാം ഏത് മണ്ണാണ്? കടപ്പുറം മണ്ണാണ്. തീര ശോഷണമല്ല, തീര മോഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ അഭാൻ. കാരണം ജൂൺ ജൂലൈ മാസമാകുമ്പോൾ മണ്ണെടുക്കുക എന്നത് കടലിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അത് മണൽ സഞ്ചാരം കഴിഞ്ഞ് ഇത് തിരിച്ചു വരും. ഇത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യം. എന്നാലോ ഈ മണലിനെ മുഴുവനെയും ഡ്രജ് ചെയ്ത് പോകുന്ന ഒരു മണലും തിരിച്ചു വരാതെ ആ മണലൊക്കെ കൊണ്ട് ഇവിടെയൊക്കെ, ഞാൻ ഈ വഴി അടിമപ്പുറക്കാരനാണ്, ഈ വഴിയാണ് സിറ്റിയിൽ പോകുന്നതൊക്കെ, ഇത് മുഴുവനും ചതുപ്പാണ്. വളരെ ഈ വരുമ്പോൾ ഒരു കണ്ണിന് സുഖം നൽകുന്ന പച്ചപ്പ് കാണുന്ന ഒരിടമാണ്. ഇത് മുഴുവനും വാഴ കൊണ്ട് ഇത് അങ്ങോട്ടൊക്കെ ഇന്ന് മുഴുവനും കടൽ മണ്ണാണ്. ഇവിടെ തീരം വെക്കേണ്ട മണലെല്ലാം, അതിനാൽ തീര ശോഷണം എന്നല്ല പറയേണ്ടത്, ഇത് അദാനിയുടെ തീര മോഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീരത്തെ മോഷ്ടിക്കുകയാണ്. എന്നിട്ട് കടലിന്റെ അമ്മയെ കൊണ്ട് ഇപ്പൊ നമുക്ക് യുദ്ധത്തിന് വാളും ഭയറ്റും പട്ടാളക്കാരൊന്നും അല്ല, മറിച്ചോ കടലിനെ അവർ വേദനിപ്പിച്ച് അതിന്റെ സ്വാഭാവികമായിട്ടുള്ള വ്യവസ്ഥകളെ ഡിസ്റ്റേബ് ചെയ്ത് ആ കടലിനെ കൊണ്ട് കടലിന്റെ മക്കളെ ആക്രമിക്കുന്ന പുതിയ തന്ത്രമാണ് അവർ ചെയ്യുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മൾ അവരെ കാണുന്നില്ല, കാരണം ഇവർ വന്ന് നമ്മുടെ കടല് വീടെന്ത് ചെയ്യുന്നില്ല, പൊളിക്കുന്നില്ല. ഇവർ ഈ മണ്ണെടുത്തും ഡ്രജ് ചെയ്തും കടലിന്റെ ആ സ്വാഭാവികമായിട്ടുള്ള എല്ലാവിധ രീതികൾക്കും ഭംഗം വരുത്തി കടലിനെ കൊണ്ട് നമ്മളെ ആക്രമിച്ച് വീടുകളെ 300-ലധികം മനസ്സിനു ഉറച്ചാന്റെ കണക്കൊക്കെ പറയും. ഞങ്ങളുടെ പൂന്തറയിൽ നിന്ന് മാത്രം ഇന്ന് ഈ വീടുകൾ 3-4 വരി, പൂന്തറയിൽ നിന്ന് മാത്രം വലിയ തുറ 7-ാമത്തെ വരിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വരി വീട് പോയവർക്ക് ചിലർക്കൊക്കെ ഇടവകയുടെ സ്ഥലത്ത് തന്നെ വീടൊക്കെ വെച്ചു കൊടുത്തു. അതിന്റെ അടുത്തൊക്കെ ഒന്ന് കുറച്ച് വീട് ഗവൺമെന്റ് വെച്ചു കൊടുത്തു. ആ വീടൊക്കെ എന്താണ്?
ജീവിക്കാൻ സാധിക്കാത്ത കോളനി പോലെയുള്ള ഒരുവിധത്തിലുള്ള സൗകര്യങ്ങളില്ലാത്ത അതിൻ്റെ ഇടയിലൂടെ ഓടയൊക്കെ വന്ന് ആ സ്ഥലവും വിട്ടുപോകേണ്ട ഒരു സ്ഥിതി എത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മളുടെ ജീവന്റെയും സംസ്കാരത്തിന്റെയും അന്നെന്നുള്ള ആഹാരത്തിന്റെയും ഭാവിയുടെ ഭദ്രതയും മക്കൾക്കും തീരവും ഒക്കെ നമുക്ക് വലിയ പാട്ടിന്റെയും അവിടെയൊക്കെ വലിയ നാടകങ്ങൾ കാണുന്നതിൻ്റെയും വൈകുന്നേരം കുടുംബമായിരുന്ന് കടപ്പുറത്തിരിക്കുന്ന സ്ഥലമൊക്കെ പോയി മക്കളെല്ലാം എന്ത് ചെയ്യണം എന്നറിയാതെ ലഹരിയുടെ പുറകെ പോവുകയാണ്. കാര്യം എന്താ, തീരത്തിന്റെ യുവതി യുവാക്കളൊന്നും മദ്യത്തിനോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്, പ്രത്യേകിച്ച് യുവതി യുവാക്കൾ മയക്കുമരുന്നിന് പോകാത്തതൊക്കെ എന്തുകൊണ്ട്? നമുക്ക് വൈകുന്നേരമാകുമ്പോൾ കളിക്കുവാൻ വിശാലമായ തീരപ്രദേശം, കടൽ തീരമുണ്ട്. ഇന്ന് കടലില്ല, കല്ലുകളേ ഉള്ളൂ. ഇങ്ങനെ നമ്മളെയും നമ്മുടെ ഭാവിയെയും ഇല്ലായ്മ ചെയ്യുന്ന ഏതാനും അവകാശത്തിന് വേണ്ടിയോ ഔദാര്യത്തിന് വേണ്ടിയോ അല്ല, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി. ഭരണഘടനയുടെ അവകാശമാണ് ജീവിക്കാനുള്ള അവകാശം, സ്വത്തിന്റെ അവകാശം. രണ്ടും അഞ്ചും ആറും സെന്റും രണ്ടും മൂന്നും നില വീടുണ്ടായിരുന്നവർക്ക് പോലും കടലെടുക്കുമ്പോൾ നൽകുന്നത് സ്ഥലം വാങ്ങാനും വീട് വെക്കാനും 10 ലക്ഷം രൂപ. എന്നാൽ ഹൈവേ റോഡ് എടുക്കുമ്പോൾ ആ പോയ സ്ഥലത്തിന് 3 ഇരട്ടി വില, അവിടെയുള്ള തെങ്ങിനും കമുകിനും വാഴയും വരെ പേര് പറഞ്ഞ് വിലപേശി പട്ടിക തീർത്ത് പണം മേടിക്കുമ്പോൾ നമ്മുടെ വീടും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ടാൽ കാണിച്ചു തരുന്ന, ഞങ്ങൾ ഒരു അമ്മയ്ക്ക് വീട് ഇവിടെയാണ് കൊടുത്തത്, വീട് ചവപ്പുറമ്പായി കേൾക്കുന്നു. അവർക്കിവിടെ എങ്ങനെ ജീവിക്കാൻ പറ്റും? അയൽ ബന്ധങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, കടൽ തീരമില്ലാതെ ജീവിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. പിന്നെ നമ്മൾ കടൽ തീരത്തിന്റെ സംസ്കാരമില്ലാതെ നമുക്ക് ജീവിക്കാം. മീനിനെ എടുത്ത് കരയിലിട്ടാൽ മീനിനെങ്ങനെ ജീവിക്കാൻ പറ്റും? ഞങ്ങൾക്ക് വല്ല മലയിലും കൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുടിൽ തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും? ഞങ്ങൾ കടലിന്റെ സംസ്കാരമുള്ളവരല്ലേ? ജീവിക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലേ? ഞങ്ങളുടെ മക്കൾക്ക് അവിടെ സുരക്ഷിതമായിട്ട് പഠിക്കാനും വളരാനും കളിക്കാനുമുള്ള അവകാശമില്ലേ? ഇത് അവകാശത്തിന്റെ സമരമാണ്. അതിനാൽ പ്രിയമുള്ളവരെ, ഈ സർക്കാരിന്റെ ഉടായിപ്പുകളൊന്നും നമ്മുടെ വില പോകില്ലെന്നും 7-ാമത്തെ ആവശ്യം അവസാനം വരെ നേടിയെടുത്തിട്ടേ പിന്നോട്ടുള്ളൂ എന്നും, അത് എത്ര തന്നെ ത്യാഗം വന്നാലും എത്ര തന്നെ ദിവസമെടുത്താലും നമുക്ക് ഈ സർക്കാർ നമ്മളുടെ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി മുട്ടുമടക്കും വരെ നമ്മൾ സമരത്തിൽ മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റവും സ്നേഹാദരനായ സുധീരൻ സാറിന് എന്നുകൂടെ മഹനീയ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു.